ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ സന്ധ്യാസമയത്ത് ദൈവസന്നിധിയിലായിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചിരിക്കാൻ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹലോ ഹോപ്പിൻ്റെ 131-ാമത്തെ പ്രോഗ്രാമിലേക്ക് നമുക്ക് ഏവർക്കും കടന്നു വരാൻ തക്കവണ്ണം വലിയവനായ ദൈവം നമ്മെ സഹായിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവനാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനം അറിയിക്കുകയും മാത്രമല്ല സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്കറിയാം ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ ദൈവജന കേൾവിക്കായിട്ട് ഒരുമിച്ച് കൂടുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. എന്നാൽ നമുക്ക് ദൈവജനം കേൾക്കുവാനും കേൾപ്പിക്കുവാനും ദൈവം ഒരുക്കി തന്നിരിക്കുന്ന സാവകാശത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇങ്ങനെ ഒരു പ്രത്യേകമായ ആത്മഭാരത്താൽ സഹോദരന്മാരായ ചെറിയാൻ മാത്യുവിനും രാജീവിനും ആ നിലയിൽ ദൈവം കൊടുത്ത ആത്മഭാരത്തിനായിട്ടും ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ വളരെയേറെ കഠിന അധ്വാനങ്ങളുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ നിലയിൽ അവർ ചെയ്യുന്ന ആ പ്രവർത്തനങ്ങളെ ദൈവം തുറന്നും ധാരാളമായിട്ട് അനുഗ്രഹിക്കുകയും ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം അവരുടെ മേൽ ചൊരിയുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദൈവവചനത്തിൽ നമുക്ക് കാണുന്നു കൊണ്ടും കഴിയുന്ന കാര്യം സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, ഇതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. നമുക്കവിടെ ദൈവത്തെ ഭയപ്പെടണം, ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിക്കണം എന്നുള്ള കാര്യം വ്യക്തമായിട്ട് കാണുമെന്ന് കണ്ടും കഴിയുന്ന കാര്യമാണ്. എന്താണ് ദൈവത്തെ ഭയപ്പെടുക എന്നുള്ളതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്? ദൈവം ഒരു ഭീകരനായതുകൊണ്ടോ അല്ലെങ്കിൽ ക്രൂരനാണ് എന്നുള്ള നിലയിലോ അല്ല, മറിച്ച് സ്നേഹനിധിയായ ഒരു ദൈവം എന്നുള്ള നിലയിലാണ് നമുക്ക് ദൈവത്തെ ഭയപ്പെടേണ്ടി ഇരിക്കുന്നത്. സ്നേഹം കാണുകയും അത് അനുഭവിച്ചറിയുകയും ചെയ്യുന്നവർക്ക് ആ സ്നേഹദാതാവിനെ ഭയപ്പെടാതിരിപ്പാൻ തക്കണം കഴിയില്ല. നമുക്കറിയാം നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നാം നമ്മുടെ മാതാപിതാക്കന്മാരെ ഭയപ്പെടുന്നത് അവർ ക്രൂരന്മാരായതുകൊണ്ടോ ക്രൂരത കാണിക്കുന്നതുകൊണ്ടോ അല്ല, മറിച്ച് നിത്യേന നാം അവരുടെ സ്നേഹലാളനം അനുഭവിച്ച് അറിയുന്നതുകൊണ്ടാണ് നാം അവരെ ഭയപ്പെടുന്നത്. പ്രിയമുള്ളവരെ, നാം അപ്രകാരം നമ്മുടെ പിതാവായ ദൈവത്തെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഇനി എങ്ങനെയാണ് ദൈവം നമ്മെ സ്നേഹിച്ചത് എന്ന് നോക്കിയാൽ യോഹന്നാന്റെ സുവിശേഷം 3:16 നാം ഇപ്രകാരം വായിക്കുന്നു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുമെന്ന കൊണ്ണം ലോകത്തെ സ്നേഹിച്ചു. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റി താൻ തൻ്റെ വഴിക്ക് തിരിഞ്ഞവരായിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി എന്നുള്ളത് നമുക്ക് ഈ സമയത്ത് ഓർക്കുന്ന കാണാൻ കഴിയുന്ന കാര്യമാണ്. നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവിടെ നമുക്ക് വേണ്ടി പാപം ആക്കപ്പെടുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, ആ സ്നേഹം അനുഭവിച്ചറിയുന്നവർക്ക് ഒരിക്കലും ദൈവത്തെ ഭയപ്പെടാതിരിക്കാൻ തക്കണം കഴിയില്ല. നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ട അവിടുത്തെ പുത്രൻ, നമുക്ക് വേണ്ടി സ്വന്തം പുത്രനെ നൽകി നമ്മെ സ്നേഹിച്ച പിതാവിനെ നാം ഭയപ്പെടേണം എന്നുള്ളത് ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്കണം കഴിയുന്ന കാര്യമാണ്. മാത്രമല്ല അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കണം എന്നുള്ളതും നാം അവിടെ കാണുകയുണ്ടായി. എന്താണ് അവിടുത്തെ കൽപ്പന? അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ദൈവകൽപ്പന എന്നുള്ളതും നാം ഈ സമയത്ത് ഓർക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരാൻ തക്കുള്ള അധികാരം ദൈവം മനുഷ്യർക്ക് നൽകിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ നിലയിൽ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവമക്കളായി തീരുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുകയും ആ ദൈവകൽപ്പനയും ആയിരിക്കുന്നത്. അപ്രകാരം ദൈവത്തിന് മക്കളായി തീരാൻ തക്കുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല ഇതിനെല്ലാറ്റിനും ഒടുവിലായിട്ട് ദൈവം മനുഷ്യനെ ന്യായവിസ്താരത്തിലേക്ക് നടത്തും എന്നുള്ളതിനും നമുക്കറിയാവുന്ന കാര്യമാണ്. 2 കൊരിന്ത്യർ 5:10 നാം ഇപ്രകാരം വായിക്കുന്നു. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. പ്രിയമുള്ളവരെ, നാം ഒരു നാളിൽ ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ട ദിവസം സമീപിച്ചിരിക്കുകയാണ്. നാം വാസ്തവമായിട്ട് കർത്താവിനെ കണ്ടുമുട്ടിയിട്ടുണ്ടോ, ദൈവത്തിൻ്റെ മക്കളായി തീർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നാം നമ്മെ തന്നെ പരിശോധിക്കുകയും ഇന്നുവരെയും അതിന് സാധിച്ചിട്ടില്ല എങ്കിൽ, യഹോവയെ അരുളി ചെയ്യണമേ അടിയൻ ഇതാ എന്നുള്ള മനോഭാവത്തിൽ ഇരിക്കുന്നുവെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ മക്കളായി തീരാൻ തുടങ്ങുന്ന ഭാഗ്യം ദൈവം നൽകും. ഇന്നത്തെ വചന കേൾവി അതിന് മുഖാന്തരമാക്കി തീർക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ നിലയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലുണ്ട് എന്നുള്ള മനോഭാവത്തോടുകൂടി നാം ഇരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ധാരാളമായ കൃപകൾ അനുഭവിക്കാൻ തക്കണം ഇടയാകും എന്നുള്ളതിന് 2 വർഷമില്ല. ഇന്നത്തെ ശുശ്രൂഷയുടെ
വിവരം ഒന്ന് അറിയിക്കാൻ തുടങ്ങണം ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ശുശ്രൂഷയ്ക്കായിട്ട് ദേവദാസൻ പാസ്റ്റർ തോമസ് കുര്യൻ ബഹറിൽ നിന്നും നമ്മുടെ മധ്യത്തിലുണ്ട്. പ്രിയ ദാസിൽ നിന്നും അനുഗ്രഹിക്കപ്പെട്ട വചനം കേൾക്കാൻ തുടങ്ങണം സാവകാശമുണ്ട്. പ്രിയദാസനെ ഈ ശുശ്രൂഷയ്ക്കായിട്ട് സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല അതിനുശേഷം നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങൾ കേൾക്കുവാനും സാവകാശമുണ്ട്. സഹോദരി പ്രിസ്കില്ല ബെൻ ബീഹാർ, തുറന്ന സഹോദരൻ സ്റ്റീഫൻ ഓസ്കാർ, ഈ പ്രിയപ്പെട്ടവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരിൽ നിന്നും അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങൾ കേൾക്കുവാൻ തുടങ്ങണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനുശേഷം വാക്ക് വിശേഷവുമായിട്ട് സഹോദരി ബെൻസി കുവൈറ്റിൽ നിന്നും നമ്മുടെ മധ്യത്തിലുണ്ട്. പ്രിയ സഹോദരിയിൽ നിന്നും വാക്ക് വിശേഷം നമുക്ക് കേൾക്കാവുന്നതാണ്. ആ നിലയിൽ ആ സഹോദരിയെയും ഈ കുടിയൊരുവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകമായ ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒടുവിലായിട്ട് നമുക്കറിയാം നമ്മുടെ മധ്യത്തിൽ സാധാരണയായിട്ട് ശുശ്രൂഷിക്കുന്ന സഹോദരൻ ഷാജി കുഴു നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇന്ന് സാധാരണയിൽ കവിഞ്ഞ് മൗത്ത് ഓർഗണുമായിട്ടാണ് താൻ നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ആ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി തീരാൻ തുടങ്ങണം. സഹായിക്കട്ടെ. പ്രിയ ദാസനെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നാം ദൈവത്തിൻ്റെ മുഖത്തെ നോക്കി കർത്താവെ അരുളി ചെയ്യണമേ എന്നുള്ള ആ മനോഭാവത്തോടു കൂടി ഇരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ ധാരാളമായ നന്മകൾ അനുഗ്രഹങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങണം. ഇന്നും നമുക്ക് ഇടയാകും എന്നുള്ളതിന് സംശയമില്ല. ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപകൾക്കായിട്ടും അനുഗ്രഹത്തിനായിട്ടും നമുക്ക് ഇപ്പോൾ പ്രാർത്ഥിക്കാം. അവൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അൻപുള്ള ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സന്ധ്യാസമയത്ത് ഈ പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങളുടെ കർത്താവിൻ്റെ മുഖത്തെ നോക്കുവാനും അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ തൊക്കൊണ്ടും ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സാവകാശത്തെ ഓർത്ത് ഞങ്ങളങ്ങനെ വാഴ്ത്തുന്നു. ദൈവമേ, ഇന്നത്തെ കൂടിയൊരുവിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഇന്നുവരെയും വാസ്തവമായിട്ട് കർത്താവിനെ കണ്ടുമുട്ടാത്ത ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇന്ന് കർത്താവിൻ്റെ മക്കളായി തീരാൻ തൊക്കെയുള്ള ഭാഗ്യം അവിടെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസികൾ പൂർവാധികം ശക്തിപ്പെടുവാൻ തൊക്കെയും സഹായിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ദാസന്മാർക്ക് ദാസന് വചനം നൽകി അവിടുന്ന് കൂട്ടി വരുത്തിയിരിക്കാൻ ഞങ്ങളങ്ങനെ വാഴ്ത്തി നിർത്താറേ. പ്രത്യേകമായ ദൈവ സാന്നിധ്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സംസാരിപ്പാൻ ശുശ്രൂഷിപ്പാൻ തൊക്കെയും പ്രിയദാസനെ അവിടുന്ന് ശക്തീകരിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനുഷിക ശബ്ദമല്ല, ദൈവത്തിൻ്റെ ശബ്ദം തന്നെ കർത്താവെ അവിടുന്ന് കേൾപ്പിക്കുന്നു പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന ഓരോ ഹൃദയങ്ങളോടും അവിടുന്ന് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റ് ശുശ്രൂഷകൾക്കായിട്ടും കടന്നു വന്നിരിക്കുന്ന പ്രിയമക്കളെ അവിടുത്തെ കരങ്ങളിൽ കേൾപ്പിക്കുന്നു. ദൈവം ആവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും തുറന്നു നൽകി അവിടുന്ന് സഹായിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന ഓരോ ഹൃദയങ്ങളോടും അവിടുന്ന് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യ ബോധത്താൽ ഞങ്ങളെ ഇരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനവമോഹത്തെല്ലാം കർത്താവ് അർപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥന യാചനയും കേട്ടിരിക്കുക സ്തോത്രം ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ. Yeah.
ദൈവത്തിന് മഹത്വം. മാന്യ ശ്രോതാക്കൾക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള വന്ദനം ഞാൻ അറിയിക്കട്ടെ. ഇങ്ങനെ ഒരു ശുശ്രൂഷയ്ക്ക് അവസരം തന്ന ഹലോ ഹോപ്പ് ബഹറിനോടുള്ള നന്ദി ഈ തരണത്ത് ഞാൻ അറിയിക്കുന്നു. ഇന്ന് രാത്രി നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഒരു വേദഭാഗം വായ്പാൻ തക്കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ട് രാജാക്കന്മാർ 20:1-3 വാക്യങ്ങൾ. ആ കാലത്ത് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവൻ്റെ അടുക്കൽ വന്നവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, ശേഷിക്കയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തതയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദം ആയുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ സന്ദേശത്തിന് ഞാൻ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള തലവാചകം, നിൻ്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക. സെറ്റ് യുവർ ഹൗസ് ഇൻ ഓർഡർ. നിൻ്റെ ഗൃഹകാര്യം ക്രമത്തിൽ ആക്കുക. ചില ചിന്തകളും നിങ്ങളുമായി പങ്കുവെക്കാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ വായിച്ച വേദവസ്തുവിൻ്റെ ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഒന്നാമതായിട്ട്, ദൈവം ഹിസ്കിയാവിനെ വിലയിരുത്തുന്നതായിട്ടാണ് നാം കാണുന്നത്. അതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. ഹിസ്കിയാവ് യഹൂദാദേശത്തിൻ്റെ രാജാവായി ഭരണമേറ്റു. താൻ ഭരണമേൽക്കുമ്പോൾ 25 14 ഭരിച്ചിട്ട് ഇപ്പോൾ തനിക്ക് 39 താൻ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തു, ദേശത്തുനിന്ന് ബാൽ വിഗ്രഹങ്ങളൊക്കെ എടുത്തു മാറ്റിക്കളഞ്ഞു. ജാതീയമായിട്ടുള്ള എല്ലാ ആചാരങ്ങളും നിർത്തി. കൂടാതെ യഹോവയുടെ നാമത്തിലുള്ള ആരാധന ദേശത്ത് തുടങ്ങുകയുണ്ടായി. അങ്ങനെ ദൈവത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു രാജാവായിരുന്നു ഹിസ്കിയാവ് രാജാവ്. പക്ഷെങ്കിൽ എല്ലാം ശരിയായി പോകുന്നു. 14 ഭരണത്തിന് ശേഷം അപ്പോൾ താൻ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയായി പോകുന്നു എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർക്കാപ്പുറത്തുള്ള ഒരടി പോലെ തൻ്റെ പ്രവാചകൻ യെശയ്യാവിനെ പറഞ്ഞയച്ചിട്ട് ഒരു ഭയങ്കരമായ സന്ദേശം കൊടുക്കുകയാണ്. ആ സന്ദേശം അദ്ദേഹത്തെ വളരെ വേദനിപ്പിച്ചു. അപ്രതീക്ഷിതമായിട്ടുള്ള സന്ദേശം, വളരെയധികം പരിപ്രാന്തി തന്നെ തനിക്കുണ്ടാകുകയുണ്ടായത് കേട്ട് കഴിഞ്ഞപ്പോൾ. നാം ചിന്തിക്കാൻ പോകുന്ന ചില ചിന്തകൾ, ഒന്നാമത്തെ, ദൈവം ഹിസ്കിയാവിൻ്റെ ജീവിതത്തെ വിലയിരുത്തുന്നു. ദൈവം വിലയിരുത്തിയത് ഇങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്, ദൈവം തൻ്റെ ത്രാസിൽ ഹിസ്കിയാവിൻ്റെ ജീവിതത്തെ തൂക്കി നോക്കി വിലയിരുത്തുന്നു. ഒരിക്കൽ ഇയ്യോബ് ഇങ്ങനെ പറയുകയുണ്ടായി. ഇയ്യോബിൻ്റെ പുസ്തകം 31:6 31:6 ഇയ്യോബ് പറഞ്ഞു ഇങ്ങനെയാണ്, ദൈവം എൻ്റെ പരമാർത്ഥത അറിയേണ്ടതിന് ഒത്ത ത്രാസിൽ എന്നെ തൂക്കി നോക്കുമാറാകട്ടെ. ഒത്ത ത്രാസിൽ ദൈവം എന്നെ തൂക്കി നോക്കുമാറാകട്ടെ. ഈവൻ ബാലൻസ് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ എൻ്റെ മാന്യ സഹോദരി സഹോദരന്മാരെ, നാം ഇവിടെ ആയിരിക്കുമ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും അതുപോലെ തന്നെ ഞാനും ഓർക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ദൈവം നമ്മളെ ഓരോരുത്തരെയും വളരെ വിശദമായി കണ്ട് നമ്മളെ തൻ്റെ തുലാസിൽ തൂക്കി വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഇത്. അപ്പം അങ്ങനെ ഈ ഹിസ്കിയാവിനെ വിലയിരുത്തി ദൈവത്തിൻ്റെ കണ്ടെത്തൽ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് അടുത്തതായിട്ട് ചിന്തിക്കാം. ദൈവത്തിൻ്റെ കണ്ടെത്തൽ അവിടെ നമ്മളോട് വായിക്കുന്നു. 1 നാം വായിച്ചല്ലോ, ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ ഹിസ്കിയാ രാജാവിൻ്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിൽ ആക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ വിലയിരുത്തി തൂക്കി നോക്കി ഒരു കുറവ് കണ്ടുപിടിച്ചു. അതായിരുന്നു കണ്ടത്. കണ്ടത് എന്തായിരുന്നു? നിന്റെ ഗൃഹകാര്യം ക്രമത്തിൽ ആക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഗൃഹകാര്യം ക്രമത്തിലാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്തായിരുന്നു ആ ഗൃഹകാര്യം? നമുക്കറിഞ്ഞുകൂടാ, ബൈബിൾ അത് പറയുന്നില്ല, നമുക്കറിയത്തുമില്ല. പക്ഷെങ്കിൽ എൻ്റെ ചിന്ത ഇങ്ങനെയാണ്, എൻ്റെ ഭാവന ഇതാണ്, എൻ്റെ ചിന്ത ഇതാണ്, തൻ ഈ സംഭവം നടക്കുമ്പോൾ തനിക്ക് മനസ്സ എന്ന് പറയുന്ന ഒരു പുത്രൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ യഹൂദാദേശത്തെ, യഹൂദാ രാജ്യത്തിൻ്റെ അടുത്ത രാജാവായി തൻ്റെ കാലശേഷം ഒരു രാജാവ് ഉണ്ടാകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആ രാജാവിനെ തിരഞ്ഞെടുക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് എൻ്റെ ചിന്ത ഇതാണ്, ഒന്നുകിൽ രാജാവിൻ്റെ പേഴ്സണൽ ലൈഫിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടായിരുന്നിട്ടുള്ള താളപ്പിഴകൾ, അതല്ലെങ്കിൽ
അപാകതകൾ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ജീവിതത്തിൽ തൻ്റെ പാളിച്ചകൾ താൻ കണ്ടു കാണും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കണം എന്നുള്ളത് ദൈവം വളരെ കർശനമായിട്ട് തന്നോട് പറയുന്നത് നമുക്ക് കാണുവാൻ തക്ക ഇടയായിത്തീരും. ഇവിടെ ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി, അപ്രതീക്ഷിതമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർക്കാപ്പുറത്തുള്ള ഒരു അടിയ പോലെ തൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ് ഗൃഹകാര്യങ്ങൾ ക്രമീകരിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ രാജാവ് വളരെ വലിയ പ്രതിസന്ധിയിലായി. കാര്യം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൃഹകാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എങ്ങനെ ശരിയാക്കും എന്നുള്ള ചിന്ത തന്നെ ഭരിക്കുകയുണ്ടായി. അങ്ങനെ പ്രതിസന്ധിയിലായ രാജാവിൻ്റെ വിഷയം ഇവിടെ പറയുന്നത് നിന്റെ ഗൃഹകാര്യം ക്രമത്തിലായിക്കൊള്ളുക, നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞ് ആ രാജാവ് വളരെ ദുഃഖിച്ചു. എനിക്ക് എൻ്റെ ചിന്ത ഇങ്ങനെയാണ്, തൻ്റെ മനോഗതം ഇതായിരുന്നിരിക്കാൻ, ദൈവമേ നീ ആവശ്യപ്പെട്ടതുപോലെ എല്ലാ ഗൃഹകാര്യം ഞാൻ തീർച്ചയായിട്ടും ഞാനത് ക്രമീകരിക്കാം, പക്ഷേങ്കിൽ എനിക്ക് ഞാൻ മരിക്കും, ഞാൻ ശേഷിക്കയില്ല, തറപ്പിച്ചാണ് പ്രവാചകൻ എന്നോട് പറഞ്ഞത്, നിൻ്റെ ആലോചന അറിയിച്ചത്. പക്ഷേ ഐ നീഡ് ടൈം, ഞാനത് ചെയ്യാം, പക്ഷെ ഞാൻ മരിച്ചു പോകും, ശേഷിക്കില്ല. ഹൗ ക്യാൻ ഐ പുട്ട് തിങ്സ് റൈറ്റ്? അതിന് സമയമില്ല, എനിക്ക് സമയം നീട്ടിത്തരണം എന്ന് പറഞ്ഞ് പിന്നെയും പ്രാർത്ഥിക്കുകയാണ്. രണ്ടാം വാക്യം രണ്ട്, അപ്പോൾ ഹിസ്കിയാവ്, ദൈവം ഒന്നും പറയുന്നില്ല ഇമ്മീഡിയറ്റ് ആയിട്ട്, പൊടുന്ന് തന്നെ ദൈവം ഒരു മറുപടിയും കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് യഹോവയുടെ ഇപ്രകാരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥന മൂന്നാം വാക്യത്തിൽ നാം കാണുന്നു, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തതയോടും ഏകാഗ്രഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. താൻ അങ്കലാപ്പിലായിപ്പോയി, സമയമില്ല. ദൈവം കർശനമായി പറയുന്നു ഗൃഹകാര്യം ശരിയാക്കണം, സമയമില്ല. കരഞ്ഞു പ്രാർത്ഥിച്ചു, ദൈവം എന്നിട്ടും ഒരു മറുപടിയും പറയുന്നില്ല. ഒരുപക്ഷെ മറുപടി ദൈവം പറഞ്ഞിരുന്നെങ്കിൽ ദൈവം ഇങ്ങനെ പറയുമായിരുന്നു എന്നാണ് എൻ്റെ ചിന്ത. എങ്ങനെ പറയുമായിരുന്നു? നീ വിശ്വസ്തതയോടും ഏകാഗ്രതയും കൂടെ എൻ്റെ മുമ്പിൽ നടന്നത് സത്യമാണ് ഹിസ്കിയാവേ, അതുപോലെ തന്നെ എനിക്ക് പ്രസാദമുള്ളത് ചെയ്തു എന്ന് നീ പറഞ്ഞു, അതും സത്യം. പക്ഷേ ഹിസ്കിയാവേ, നിൻ്റെ കാര്യം ഗൃഹകാര്യം ക്രമത്തിലാക്കിയേ മതിയാകും, അതിന് യാതൊരു മാറ്റവും ഇല്ല. നിൻ്റെ ഗൃഹകാര്യം മാറ്റിയേ ശരിയാക്കിയേ മതിയാകും. ഈ വിധത്തിൽ പ്രതികൂലമായ ഒരു പ്രതിസന്ധിയെ സാഹചര്യം ഹിസ്കിയാവിൻ്റെ രാജ്യ ജീവിതത്തിൽ ഉണ്ടായി. ആ ചരിത്രം, തൻ്റെ ചരിത്രം, അല്ലെങ്കിൽ ഈ സംഭവം നമ്മളെ ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. ആ ചില കാര്യങ്ങൾ നമുക്കിത് ഇതിൽ നിന്ന് പഠിക്കുവാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഈ ചിന്ത അവസാനിപ്പിക്കുവാൻ തക്കണം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്, നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം അതാത് സന്ദർഭത്തിൽ ക്രമാനുഗതമായി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നെവർ ഡിലേ, നെവർ പോസ്റ്റ്പോൺ ഓർ നെവർ പ്രോക്രാസ്റ്റിനേറ്റ്. ഒന്നാമത് കാര്യം അതാണ്. കാര്യം ബൈബിൾ വളരെ വ്യക്തമായി ഈ കാര്യം നിഷ്കർഷിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്, സദൃശവാക്യം 6:4. അതിങ്ങനെയാണ് ന്യൂ ലിവിംഗ് ട്രാൻസ്ലേഷനിൽ കാണുന്നത്. അത് വളരെ വ്യക്തമായി പറയുന്നു, ഡോണ്ട് പുട്ട് ഇറ്റ് ഓഫ്. ഇവിടെ ഗൃഹകാര്യങ്ങളെക്കുറിച്ച്, എനിക്കും നിങ്ങൾക്കും ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഡോണ്ട് പുട്ട് ഇറ്റ് ഓഫ്, ഡു ഇറ്റ് നൗ, ഡോണ്ട് റെസ്റ്റ് അണ്ടിൽ യു ഡു. ഒരിക്കലും മാറ്റിവെക്കരുത്, ഇപ്പോൾ ചെയ്യുക ചെയ്യാനുള്ളത്. ചെയ്ത് കഴിഞ്ഞ് മാത്രമേ നീ വിശ്രമിക്കാൻ തക്ക ഒന്നും പാടുള്ളൂ. എന്തുകൊണ്ട്? വായ് അതിന് മരണം, അതിൻ്റെ ഉത്തരം നമ്മൾ പറയുന്നത് നമുക്ക് പല ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അറിയാം. എന്തുകൊണ്ടാണ് ഇത്ര കൃത്യനിഷ്ഠമായി കാര്യങ്ങൾ ചെയ്യണമെന്ന് ദൈവം ശഠിക്കുന്നത്, ദൈവം അതിൻ്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടെന്നുള്ളത് പറയുന്നുണ്ട്. മരണത്തിന് മുഖപക്ഷമില്ല, അത് നമുക്കറിയാം. Death is not a respecter of persons. എബ്രായ ലേഖനം 9:27 പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. This means that every person has an appointment with death. ഒരിക്കൽ മരിക്കുക, പിന്നെ ന്യായവിധി. രണ്ടാമത് കാര്യം, 1 ശൗമുവേൽ 20:3 വളരെ വ്യക്തമായിട്ട് ദാവീദ് പറയുകയാണ്, കുറച്ചുകൂടെ വ്യക്തമായിട്ട്. ദാവീദും യോനാഥാനുമായിട്ടുള്ള സംഭാഷണത്തിൽ ദാവീദ് പറയുകയാണ്, എന്നാൽ യഹോവയാണ് നിന്നാണ് എനിക്കും മരണത്തിനും മധ്യേ ഒരു അടി അകലം മാത്രം. ജസ്റ്റ് എ സ്റ്റെപ്പ് ബിറ്റ്വീൻ അസ് ആൻഡ് ഡെത്ത്. വൺ ഹാർട്ട് ബീറ്റ്, വൺ ബ്രെത്ത് ആൻഡ് വി ആർ ഗോൺ. ഇതാണ് എൻ്റെ സീരിയസ്നെസ്. മനുഷ്യൻ എപ്പോൾ മരിക്കും എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ മരണം കടന്നു വരും. ഞാനൊരു ചരിത്ര സംഭവം ഒരു ഇല്ലസ്ട്രേഷനായിട്ട് പറഞ്ഞ് ഇവിടെ ഈ മെസ്സേജ് അവസാനിപ്പിക്കാൻ തക്കവണ്ണം പോവുകയാണ്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ പിതാവായിരുന്ന മാസിഡോണിയയിലെ ഫിലിപ്പ് രാജാവ് ഒരു ദിവസം തൻ്റെ ഒരു ഭൃത്യനെ വിളിച്ചിട്ട് തനിക്ക് ഒരു പ്രത്യേക നിർദ്ദേശം കൊടുക്കുകയുണ്ടായി, ഒരു ചുമതല ഏൽപ്പിക്കുകയുണ്ടായി. ആ പ്രധാന ദൗത്യം, ആ ഫിലിപ്പ് രാജാവ് തൻ്റെ ഭൃത്യനോട് ഇപ്രകാരം പറഞ്ഞു, ഇന്ന് മുതൽ എല്ലാ ദിവസവും പ്രഭാതത്തിൽ നീ എന്നെ വിളിച്ച് ഉണർത്തണം.
ആ ഉണർത്തുന്ന ചുമതല ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. നീ എന്നെ വിളിച്ച് ഉണർത്തുമ്പോൾ ഇപ്രകാരം പറയണം. ഇങ്ങനെ പറഞ്ഞിട്ട് മാത്രമേ നീ എന്നെ വിളിച്ചുണർത്താവൂ. പറയേണ്ടത് എന്താണ്? ഫിലിപ്പ്, റിമെമ്പർ, യു മസ്റ്റ് ഡൈ. ഐ വോണ്ട് സേ ദാറ്റ് അഗെയിൻ. ഫിലിപ്പ്, റിമെമ്പർ, യു മസ്റ്റ് ഡൈ. ഫിലിപ്പ് രാജാവേ, അങ്ങ് മരിക്കും, ഓർത്തുകൊള്ളുക. നോക്കുക, ഏത് സമയത്തും മരണം തന്നെ പിടികൂടാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞ ഫിലിപ്പ് രാജാവ് ആ സത്യം ഓരോ ദിവസവും തന്നെ ഓർപ്പിക്കുവാൻ തക്കവണ്ണം ഒരു ഭൃത്യനെ പ്രത്യേകമായി നിയോഗിച്ചു. ചിന്തിക്കുക, ഏത് സമയത്തും മരണം കടന്നു വരാം. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ രാജഭരണമൊക്കെ വളരെ വ്യക്തമായി കൃത്യമായി ചെയ്യുവാൻ തക്കവണ്ണം താല്പര്യത്തോടെ ഇരുന്ന് രാജാവ് ഒരാളിനെ തന്നെ മരിക്കുമെന്നുള്ള ആ വിഷയം തന്നെ ഓർപ്പിക്കുവാൻ തക്കവണ്ണം അവന് പ്രത്യേക ഒരു അപ്പോയിൻമെൻ്റ് കൊടുത്ത് ദൗത്യം കൊടുത്ത് അവിടെ ആക്കി എന്നുള്ളത് നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം കഴിയും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഹിസ്കിയാവിന് 15 വർഷം ആയുഷ് നീട്ടിക്കൊടുത്തു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്, നമുക്ക് ചിന്തിക്കാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു എക്സ്റ്റൻഷൻ ദൈവം തരണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ദൈവത്തിൻ്റെ മഹാകരുണ കൊണ്ട് ഹിസ്കിയാവിന് അത് കിട്ടി, നമുക്കത് കിട്ടണമെന്നില്ല. ഞാൻ ഈ ചിന്ത വല്ലാത്തൊരു ഒരു ഒരു ടൈറ്റിലാണിത്, നിൻ്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക. ഞാനിങ്ങനെ ചിന്തിച്ച് ഇത് പറയണോ? പക്ഷേ ഞാൻ ഈ വേദഭാഗം ചിന്തിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ ക്രമീകരിക്കാനുണ്ട്. അതുപോലെ എന്നെപ്പോലെ ഒരുപക്ഷെ ശ്രോതാക്കളിൽ ചിലരെങ്കിലും കാണും, അങ്ങനെയെങ്കിൽ ഇതൊരു വേക്കപ്പ് കോൾ ആയിക്കോട്ടെ എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ഈ ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. റിമെമ്പർ, യു ആൻഡ് ഐ ആർ പേഴ്സണലി റെസ്പോൺസിബിൾ ഫോർ സെറ്റിംഗ് അവർ ഹൗസ് ഇൻ ഓർഡർ. We have to do it when we are alive. You cannot do it. I cannot do it. You and me, we cannot do it after we die. We have to do it on a day-to-day basis while we are alive. So let us get right with God and prepare ourselves for the Lord's coming. Devam namme aishwaryamayi anugrahikkumaragatte. Thank you. നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീ എൻ സ്വന്തം, നീ എൻ
അവസരം ഒരുക്കി തന്ന ഹെലോ ഹോപ്പ് മിനിസ്ട്രിയുടെ എല്ലാ ഭാരവാഹികൾക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. വാക്കുവിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് വാക്കുവിശേഷത്തിൽ തിരുവെഴുത്തിലെ പുസ്തകങ്ങളിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. ഓർമ്മ പുസ്തകം പുറപ്പാട് 17:14, നിയമ പുസ്തകം പുറപ്പാട് 24:7, ശാപപുസ്തകം സംഖ്യാപുസ്തകം 5:23, യുദ്ധപുസ്തകം സംഖ്യാപുസ്തകം 21:15, ന്യായപ്രമാണ പുസ്തകം ആവർത്തനം 28:61, ശൂരന്മാരുടെ പുസ്തകം യോശുവ 10:13, നഗരവിവര പുസ്തകം യോശുവ 18:9, ശലോമോന്റെ വൃത്താന്ത പുസ്തകം 1 രാജാക്കന്മാർ 11:41, ഇസ്രായേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകം 1 രാജാക്കന്മാർ 14:19, യഹൂദ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകം 1 രാജാക്കന്മാർ 15:7, സാക്ഷ്യ പുസ്തകം 2 രാജാക്കന്മാർ 11:12, നാഥാൻ പ്രവാചകന്റെ പുസ്തകം 1 ദിനവൃത്താന്തം 29:30, ഇദ്ദോ പ്രവാചകന്റെ ചരിത്ര പുസ്തകം 2 ദിനവൃത്താന്തം 13:22, സാക്ഷ്യ പുസ്തകം 2 ദിനവൃത്താന്തം 23:11, മോശയുടെ പുസ്തകം 2 ദിനവൃത്താന്തം 25:4, ഷാഫാൻ പുസ്തകം 2 ദിനവൃത്താന്തം 34:16, പിതാക്കന്മാരുടെ വൃത്താന്ത പുസ്തകം യെസ്ര 4:15, യഹോവയുടെ പുസ്തകം യെശയ്യാവ് 34:16, ദർശന പുസ്തകം നഹൂം 1:1, സ്മരണ പുസ്തകം മലാഖി 3:16, ജീവപുസ്തകം ഫിലിപ്പിയർ 4:3, മുദ്രയിട്ടൊരു പുസ്തകം വെളിപ്പാട് 5:1, ചെറുപുസ്തകം വെളിപ്പാട് 10:2. ദൈവം നമ്മെ എല്ലാവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. അൻപുള്ള ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വീണ്ടും ഞങ്ങൾ അവിടുത്തെ മുഖത്തെയും നോക്കുന്നു. ഈ സമയം വരെയും അവിടുത്തെ സാന്നിധ്യബോധത്താൽ ഞങ്ങളെ ഇരുത്തിയതോർത്ത് ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു കർത്താവേ. ശുശ്രൂഷകളെ അവിടുന്ന് ആദരിച്ചതോർത്ത് ഞങ്ങളങ്ങനെ വാഴ്ത്തുന്നു. പ്രിയദാസിന് വചനം കൊടുത്തു നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. തുടർന്നും അവിടുന്ന് ധാരാളമായിട്ട് അവിടുന്ന് അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റ് ശുശ്രൂഷകളിൽ ഏർപ്പെട്ട ഓരോരുത്തരെയും ദൈവമടന്ന് അനുഗ്രഹിച്ചിരിക്കുക ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു. തുടർന്നും ധാരാളമായ ദൈവകൃപ അനുഭവപ്പെടുന്നു അവിടുന്ന് ഇടയാക്കുമെന്നും പ്രാർത്ഥിക്കുന്നു. കേട്ട ഓരോ ഹൃദയങ്ങളോടും അവിടുന്ന് ഇടപെടണമെന്നും പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്നുവരെയും വാസ്തവമായിട്ട് ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ കഴിയാത്ത ആരെങ്കിലും ഇന്ന് വചനം കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്കിന്ന് ഒരു രക്ഷാ ദിവസമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും അവർക്ക് ബോധം വരുവാൻ തൊക്കണം കർത്താവേ. പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവമക്കളായി തീരുവാൻ തൊക്കുന്നുള്ള ഭാഗ്യം അവരുടെ ജീവിതത്തിൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസികൾ പൂർവാധീനം ശക്തിപ്പെടുവാനും അവിടുന്ന് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രമാത്രം ഞങ്ങളെ സഹായിച്ച കൃപയ്ക്കാണ് സ്തോത്രം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ദാസന്മാരെയും ദൈവകാര്യങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. തുടർന്നുള്ള നാളിലും ധാരാളമായ നന്മകൾ അനുഗ്രഹങ്ങൾ അവരുടെ മേലും ചൊരിയണമേ. ഈ പ്രവർത്തനങ്ങൾ തുടർന്നും നടത്തിക്കൊണ്ടു പോകാനുള്ള എല്ലാ കൃപകളും അവിടുന്ന് ഉയരത്തിൽ നൽകി അവിടുന്ന് സഹായിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ പിരിഞ്ഞു പോകുന്നു. പിരിയാത്ത സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉള്ളതോത്ത് സ്തോത്രം. മൗനവും മുഖത്തും എല്ലാം കർത്താൻ അർപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.